ഹായ് ഫ്രണ്ട്സ്, കബനി മീഡിയയുടെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ഒച്ച നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതെന്താണെന്ന് അറിയാമോ? ഇതാണ് മരമണി, മരം കൊണ്ടുണ്ടാക്കിയ മണി. ഇതിന്റെ ഉപയോഗം എന്താണെന്നറിയോ? പറഞ്ഞുതരാം. വയനാട് ജില്ലയിലെ അതിർത്തി ഗ്രാമങ്ങളിലെ ക്ഷീര കർഷകർ അവരുടെ പശുക്കളെയും എരുമകളെയും മേയാൻ വിടുന്നത് കാടുകളിലേക്കാണ്. കാടുകളിലേക്ക് മേയാൻ വിടുന്ന കന്നുകാലികൾ കൂട്ടം തെറ്റി ഒറ്റപ്പെട്ടു പോയാൽ അവർ കാട്ടിൽ എവിടെയുണ്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഈ മരമണി അവരുടെ കഴുത്തിൽ കെട്ടിവിടുന്നത്. ഞങ്ങൾ ഇതിന്റെ വീഡിയോ എടുക്കാൻ ഉൾക്കാട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ കുറച്ച് കാട്ടുമൃഗങ്ങളെ കണ്ടു. അതും നിങ്ങൾക്ക് കാണിച്ചു തരാം. മരമണി ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അതിനായി ഒരു തടിക്കഷ്ണം എടുത്ത് ഇതേപോലെ ചെത്തിയെടുക്കുക. അതിനുശേഷം ഇതിന്റെ ഉൾഭാഗം ഇതേപോലെ ചെത്തിക്കളയുക. പിന്നീട് 3 തടിക്കഷ്ണം എടുക്കുക. അതിനുശേഷം ഇത് ഹോൾസ് ഇടുക. പിന്നീട് ഒരു കമ്പി എടുത്ത് ഹോൾസിലൂടെ വെക്കുക. ഇതേപോലെ വളയ്ക്കുക. എന്നിട്ട് ഇതും ഹോൾസ് ഇട്ടതിനു ശേഷം ഇതിലൂടെ ഇടുക. ഇതേപോലെ ഇട്ടാൽ മരമണിയായി. ഞങ്ങൾ ഇപ്പോൾ കർണാടകയിൽ നിന്ന് കേരളത്തിന്റെ അതിർത്തിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ കേരളത്തിന്റെയും കർണാടകയുടെയും അതിർത്തി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ പാലമാണ്. ഈ പാലമാണ് ബാവേലി പാലം. ഈ പാലത്തിന്റെ അടിയിലൂടെ ഒഴുകുന്നതാണ് ബാവേലി പുഴ. ഇനി നമ്മൾ ബാവേലി ടൗൺ ആണ് കാണുന്നത്. ബാവേലി ടൗൺ കഴിഞ്ഞ് കാണുന്നത് കേരള എക്സൈസിന്റെ ചെക്ക് പോസ്റ്റ് ആണ്. ഈ ചെക്ക് പോസ്റ്റിൽ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് വണ്ടികൾ കാത്തുകെട്ടി കിടക്കുകയാണ്. ഇനി നമ്മൾ കാണുന്നത് ബാവേലി പള്ളി, ഉറൂസ് അല്ലെങ്കിൽ മഹാം. ഇവിടെ ഒരുപാട് വിശ്വാസികൾ എന്നും ഈ പള്ളിയിൽ വന്ന് പോകാറുണ്ട്. അവസാനമായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് ഈ പശുക്കളുടെയും എരുമകളുടെയും കഴുത്തിൽ കെട്ടിയിരിക്കുന്ന മരമണിയുടെ ശബ്ദങ്ങൾ കേൾക്കാനും അതിന്റെ കൂടെ ഞങ്ങൾ കണ്ട കുറച്ച് മൃഗങ്ങളുടെ വീഡിയോസും ആണ് ഞങ്ങൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ.
ഇറങ്ങിട്ടെടുക്കണം. എടോ ടൈഗർ കണ്ടോളി മോനെ. കറക്റ്റ് കടുവ. ഇത് നമ്മളെ ബാവലിയിൽ നിന്ന് അങ്ങോട്ട് പോന്നിട്ടാണ്. ആടാ ടൈഗറും കറക്റ്റ് ടൈഗറാട്ടോ. കണ്ടോളിയെ വെള്ളം കുടിക്കാൻ പോയാണ്.